ലഹരി ഉപയോഗത്തിനെതിരെ ലോക ലഹരി വിരുദ്ധ ദിനമായ ജൂൺ 26-ന് ലഹരി വിരുദ്ധ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കണ്ണൂർ സിറ്റിയിൽ ജനജാഗ്രതാ സദസ്സ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതായി ചെയർമാൻ പി മുബഷീർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാലത്ത് 10 മണി മുതൽ 2 മണി വരെ നടക്കുന്ന ജനജാഗ്രതാ സദസ്സ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ദിവ്യ ഉദ്ഘാടനം ചെയ്യും. കഴിഞ്ഞ 3-4 വർഷങ്ങളായി ലഹരിക്ക് അടിമപ്പെട്ടുപോയ ആളുകളെ, പ്രത്യേകിച്ച് വിദ്യാർത്ഥിനികളടക്കം സമൂഹത്തിൽ തിരിച്ച് അവരെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. വരുന്ന തലമുറ ലഹരി എന്ന മഹാമാരിയെ കുറിച്ച് അറിവ് പോലും ഇല്ലാത്ത വിധത്തിൽ അതിന്റെ രുചി എന്താണെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ അവരെ വളർത്തിയെടുക്കുക എന്നൊക്കെയുള്ള സതുദ്ദേശത്തോടുകൂടി കഴിഞ്ഞ 3-4 വർഷങ്ങളായിട്ട് കണ്ണൂർ സിറ്റി കേന്ദ്രീകരിച്ചു വരുന്ന ഒരു കൂട്ടായ്മയാണ് ലഹരി വിരുദ്ധ ജനകീയ കൂട്ടായ്മ. ഏറ്റവും അടുത്തായി ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. അന്നേ ദിവസത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് തന്നെ സമൂഹത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങളെയും പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെയൊക്കെ ബാധിക്കുന്ന രൂക്ഷമായ പ്രശ്നമായ ലഹരി, അതിന്റെ ഉപയോഗം ആധുനിക സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ആ വിപത്തിനെതിരെ സമൂഹത്തെ ഉണർത്തുക എന്നതാണ് ഈ ദിനത്തിന്റെ മുഖ്യ ലക്ഷ്യം. ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് സമൂഹത്തെ ബോധവൽക്കരിക്കുക, ലഹരി ഉൽപ്പന്നങ്ങൾ നിയന്ത്രിക്കാൻ, അതായത് അതിന്റെ വിപണനം അതല്ലെങ്കിൽ അതിന്റെ കച്ചവടം നിയന്ത്രിക്കാൻ മാറി മാറി വരുന്ന സർക്കാരുകളെ പ്രേരിപ്പിക്കുക, ആരോഗ്യകരമായ ഒരു സമൂഹത്തിന്റെ നിലനിൽപ്പ് ഇത്തരം മാരകമായ ലഹരി എന്ന വിപത്തിൽ നിന്നും മാറ്റി ഉറപ്പുവരുത്തുക എന്നിവയ്ക്കാണ് ഈ ഒരു ദിനത്തിന്റെയും അതുപോലെ തന്നെ ഈ കൂട്ടായ്മയുടെയൊക്കെ ലക്ഷ്യം. പരിപാടിയിൽ വിവിധ രാഷ്ട്രീയ മതസംഘടനാ സാംസ്കാരിക നേതാക്കൾ പങ്കെടുക്കും. ലഹരി ഉപയോഗത്തിനെതിരെ ജനങ്ങളിൽ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളിൽ ശക്തമായ പ്രചരണം നടത്തുന്നതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. കണ്ണൂരിലെ 20ഓളം സ്കൂളുകളിൽ നിന്നായി 8000ഓളം കുട്ടികൾ സ്കൂൾ അസംബ്ലിയിൽ ബാഡ്ജ് ധരിച്ച് ലഹരിക്കെതിരെ പ്രതിജ്ഞയെടുക്കും. കുട്ടികളുടെ റാലികളും ഫ്ലാഷ് മോബും ഉണ്ടായിരിക്കുമെന്നും മുബഷീർ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ കൺവീനർ കെ നിസാമുദ്ദീൻ, ഹാഷിം കലിമ, PM മുഹമ്മദ് റയീസ്, MP ഗസാലി എന്നിവരും പങ്കെടുത്തു.